ശ്രീ ചെന്നിത്തല, മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നത് യു ഡി എഫ് വർഗീയ കക്ഷികളുമായി സമരസപ്പെടുന്ന ഒരു പാർട്ടിയാണ്, ഒരു മുന്നണിയാണ്, ഒപ്പം തന്നെ വർഗീയമായ കൂട്ടുകെട്ടുകളുമായിട്ട് മുന്നോട്ട് പോകുന്നുവെന്നുള്ള ആരോപണം ഈ ഏറ്റവും ഒടുവിലായിട്ട് ഉന്നയിച്ചിരിക്കുന്നു. എന്താണ് താങ്കൾക്ക് അതേക്കുറിച്ച് പറയാനുള്ളത്? കേരളത്തിന്റെ മുഖ്യമന്ത്രി ആ സ്ഥാനത്തിരുന്നുകൊണ്ട് ചെയ്യാൻ പാടില്ലാത്ത വർഗീയ ധ്രുവീകരണത്തിനാണ് ഇവൾ ഇവിടെ വിത്ത് പാകിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട് മതേതരത്വത്തിന് പേരുകേട്ട നാടാണ്. ഇവിടെ മതനിരപേക്ഷതയാണ് ജനങ്ങളെ നയിക്കുന്നത്. ദൗർഭാഗ്യവശാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി നാലോട്ട് കിട്ടാൻ വേണ്ടി ഏത് വർഗീയതയെയും ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ് ഈ പ്രസ്താവനകളിലൂടെ കടന്നു വരുന്നത്. യു ഡി എഫ് ഇന്നും ഇന്നലെയും ഉണ്ടാക്കിയ ഒരു മുന്നണിയല്ല, കേരളത്തിന്റെ പരിച്ഛേദമാണ് ഐക്യജനാധിപത്യ മുന്നണി. താങ്കള് ഉമ്മൻചാണ്ടിയും പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളെ കാണാൻ പോയതിനെ കുറിച്ച് ഒരു പടി കൂടി കടന്ന് സി പി എമ്മിന്റെ ആക്ടിംഗ് സെക്രട്ടറി വിജയരാഘവൻ പറഞ്ഞത് ഈ ലീഗ് ഒരു മതാധിഷ്ഠിത പാർട്ടിയാണെന്നും ഒരു മതനിരപേക്ഷത വിട്ടുകൊണ്ട് കോൺഗ്രസ് വർഗീയത കളിക്കുകയാണെന്നുള്ള തരത്തിൽ വളരെ ശക്തമായിട്ടുള്ള ആക്ഷേപമാണ് നിങ്ങൾക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ഇതേക്കുറിച്ച് എന്താണ് പറയുന്നത്? ആരോപണമല്ല, വില കുറഞ്ഞ ആരോപണമാണ്. യു ഡി എഫിലെ രണ്ടാമത്തെ കക്ഷിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ഞങ്ങൾ അവിടെ രാഹുൽ ഗാന്ധിയെ സ്വീകരിക്കാൻ പോയ വഴി ഞാനും ഉമ്മൻചാണ്ടിയും കൂടി പാണക്കാട് എത്തിയെന്നുള്ളത് ശരിയാണ്. യു ഡി എഫിലെ രണ്ടാമത്തെ കക്ഷിയുടെ സംസ്ഥാന അധ്യക്ഷനാണ് അദ്ദേഹം. അദ്ദേഹവുമായി ആശയവിനിമയം നടത്തുന്നതിൽ എന്ത് തെറ്റാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലാകുന്നില്ല. 1967 മുസ്ലിം ലീഗുമായി ചേർന്ന് മന്ത്രിസഭയുണ്ടാക്കിയ പാർട്ടിയാണ് സി പി എം. അന്ന് ലീഗ് മതാധിഷ്ഠിത പാർട്ടിയായിരുന്നോ? ഇന്ന് തമിഴ്നാട്ടിൽ ഡി എം കെ മുന്നണിയിൽ ലീഗും സി പി എമ്മും ഉൾപ്പെടെയുള്ള മുന്നണിയാണ് അവിടെ ഉള്ളത്. എന്താ ലീഗ് മതേതര മതാധിഷ്ഠിത പാർട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ട് ആ മുന്നണിയിൽ നിന്ന് പുറത്തു പോകാൻ സി പി എം തയ്യാറാകുമോ? അപ്പോൾ ഇതെല്ലാം മുഖ്യമന്ത്രി തുടങ്ങിവെച്ച വർഗീയ ധ്രുവീകരണത്തിന് കൂടുതൽ ഇന്ധനം നിറയ്ക്കുകയാണ് സംസ്ഥാന മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആക്ടിംഗ് സെക്രട്ടറി നടത്തുന്നത്. താങ്കൾ പറഞ്ഞല്ലോ മതവിശ്വാസികളെ തമ്മിൽ അടിപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്ന്. താങ്കൾ ഉദ്ദേശിച്ചത് ഈ മുസ്ലിം സമുദായത്തെയും ക്രൈസ്തവ മതത്തെയും തമ്മിലടിപ്പിക്കാൻ മുഖ്യമന്ത്രിയും മാർക്സിസ്റ്റ് പാർട്ടിയും ശ്രമിക്കുന്നുവെന്നാണോ താങ്കൾ ഉദ്ദേശിച്ചത്? കഴിഞ്ഞ കുറേ നാളുകളായി ഇവരുടെ രണ്ടുപേരുടെയും പ്രസ്താവനകളും ഇവരുടെ സൈബർ ടീമിന്റെ പ്രവർത്തനങ്ങളും വിലയിരുത്തിയാൽ ആർക്കും ഇപ്പോൾ ജെയിംസ് പറഞ്ഞതാണ് ശരിയെന്ന് മനസ്സിലാക്കാൻ കഴിയും.